അമ്മേ സമയം വൈകി, ഇന്നെങ്കിലും നേരത്തെ എത്തണം. ഞാൻ വൃത്തിക്ക് വരാത്തതിൽ നിനക്കല്ലേ നാണക്കേട്. പിന്നെ ഇപ്പൊ തന്നെ കൂട്ടുകാരി ഇത് നിന്റെ അമ്മൂമ്മയാണോന്നാ ചോദിക്കണേ. അപ്പൊ നിനക്ക് പറയാൻ മേലേ അച്ഛനും അമ്മയും വൈകിയാണ് കല്യാണം കഴിച്ചെന്ന്. അതിനവരത് വിശ്വസിക്കണ്ടേ. നീയും അതൊക്കെ പറയാം. നീ ഇപ്പൊ വേഗം നടക്കും, അല്ലെങ്കിൽ സ്കൂളിൽ എത്താൻ വൈകും. അമ്മേ ഞാൻ എന്തിനാ പഠിക്കണേ? നല്ല ജോലി കിട്ടാൻ. എന്തിനാ നല്ല ജോലി കിട്ടിയിട്ട്? കുറെ കാശുണ്ടാക്കാൻ. അതിന് കുറെ കാശുണ്ടായിട്ട് എന്തിനാ? നല്ലൊരു വീടുണ്ടാക്കി സമൂഹത്തിൽ നല്ല സ്ഥാനം കിട്ടാൻ. അപ്പൊ കാശുണ്ടെങ്കിലേ സ്ഥാനം കിട്ടുള്ളൂ. അപ്പൊ കാശില്ലാത്തവരോ? അവരിങ്ങനെ നടക്കും. നീ വേഗം വാ, സമയം ഒരുപാടായി. പിന്നെന്തിനാ നമ്മള് പഠിക്കണേ? ഓ, ഈ ചെക്കന്റെ ഒരു കാര്യം, കുറച്ച് മനസമാധാനം കിട്ടാൻ. അപ്പൊ നമുക്ക് മനസമാധാനം ഇല്ലേ? ആ ചേച്ചി എങ്ങോട്ടേക്കാ തിരക്കിട്ട്? വിഷ്ണു നീ എങ്ങോട്ടാ? ഞാൻ വില്ലേജ് ഓഫീസറെ കരം തീർക്കാൻ. ഇനി ഒന്ന് സ്കൂളിൽ വിട്ടേക്കാമോ? അതിനെന്താ കേറ്? സൂക്ഷിച്ച് സൂക്ഷിച്ച്. ശരി. ഇന്നത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായി? ചോറുണ്ടോ? ഇതൊക്കെ കഴിച്ചാ? ഒന്ന് നിന്നാ അവിടെ. നിന്റെ മുഖത്ത് എന്താ? ഇതിനകത്ത് ഭയങ്കര വെള്ള. മോനെ പയ്യെ പോടാ. മോനുട്ടാ, ഇത് ആരുടെയാ മീന്റെ മുള്ള്? അതാ നോയലിന്റെ. ഓ, ഇന്നലെ കീരിയും പാമ്പും പോലെ ആയിരുന്നല്ലോ. അതാ അവൻ അമ്മയുടെ പയറേറി ഭയങ്കര ഇഷ്ടാ. അല്ലേലോ, അവനൊരു പാവ. നീ അവനോട് അധികം ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. നീ ആ മെഴുകുതിരി എടുത്ത് സിബിൽ ഒന്ന് അരക്കി. അതൊക്കെ ഞാൻ ചെയ്തതാ. ഇങ്ങത്താ. ഈ കാര്യത്തിനാ ചക്കൻ. അമ്മ എനിക്കൊരു പുതിയ ബാഗ് മേടിച്ചു തരുമോ? അതൊക്കെ പിന്നെ വാങ്ങാം. ഇപ്പൊ മോൻ സിബിച്ചേട്ടന്റെ കടയിൽ പോയി 100 മുളക് വാങ്ങിച്ചോണ്ട് വാ. അപ്പൊ ഇന്നും മുളക് ചമ്മന്തിയോ? അപ്പൊ മീൻകറിയോ? നാളെ ഉണ്ടാക്കാം. പോരാത്തേന് കപ്പുഴുങ്ങിയതും. ചേച്ചി, കെ പി വറീസിന്റെ വീട്? അതെ, എന്റെ ഭർത്താവാണ്. ആള് ഇവിടെ ഉണ്ടോ? മരിച്ചിട്ട് 2 മാസമായി. മോനെന്താ വേണ്ടേ? 100 മുളക്. നേരത്തെ നമ്മുടെ വീട്ടിൽ വന്നത് ആരാ അമ്മേ? അതൊരു കത്തുണ്ടി തരാൻ വന്നതാ. എന്ത് കത്ത്? ഈ ചെറുക്കൻ എന്തൊക്കെ അറിയണം? എനിക്ക് പഠിക്കാനൊന്നുമില്ലേ, പോയിരുന്ന് പഠിക്കും. ഒന്നുമില്ല മോനെ.
അമ്മേ ഒരു കഥ പറയോ അമ്മേ. എനിക്ക് കഥയൊന്നും അറിയില്ല. എന്തെങ്കിലും ഒരു കഥ പറയോ അമ്മേ. ഒരിടത്തൊരിടത്ത് ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു. ആ കൊട്ടാരവാതിൽക്കൽ ഒരു കാവൽക്കാരനുണ്ടായിരുന്നു. അതെന്തിനാ കാവൽക്കാരൻ വാതിൽക്ക് കിടക്കുന്നത്? കൊട്ടാരത്തിലെ രാജാവിനെയും മകളെയും ശത്രുക്കളിൽ നിന്നും രക്ഷിക്കാൻ. എന്നിട്ട് അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു ദിവസം കുറെ ശത്രുക്കൾ കൊട്ടാരം ആക്രമിക്കാൻ വന്നു. ഇത് കണ്ട് കാവൽക്കാരൻ ഓടിച്ചെന്ന് രാജാവിനെ വിവരം അറിയിച്ചു. അപ്പൊ രാജാവ് എന്താ ചെയ്ത്? രാജാവ് തന്റെ മോളെ ആ കാവൽക്കാരനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, കൊട്ടാരത്തിന്റെ പിന്നിലുള്ള രഹസ്യ വഴിയിലൂടെ സുരക്ഷിതയായി എവിടെയെങ്കിലും എത്തിക്കണമെന്ന്. അപ്പൊ കാവൽക്കാരൻ എന്താ ചെയ്ത്? അയാൾ ആ മകളുടെ കൈയും പിടിച്ച് രാജാവ് പറഞ്ഞ ആ രഹസ്യ വഴിയിലൂടെ നടന്നു നീങ്ങി. എന്നിട്ട് അവര് രക്ഷപ്പെട്ടോ? അതമ്മയ്ക്ക് അറിയില്ല. രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. ഇന്ന് ഇത്രയും മതി, അവൻ കിടന്നുറങ്ങാൻ നോക്ക്. മകളുടെ കൈയും പിടിച്ച് രാജാവ് പറഞ്ഞ രഹസ്യ വഴിയിലൂടെ നടന്നു നീങ്ങി.